ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫേസൂസ് കിച്ചൻ. ഞാനിന്ന് വന്നിട്ടുള്ളത് ക്രീം ചീസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്ന ഓറഞ്ച് ചീസ് കേക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ നമുക്ക് ക്രീം ചീസ് ആവശ്യമാണ്. അപ്പോൾ പാലും നാരങ്ങാനീരും മാത്രം മതി ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ആദ്യം നമുക്കൊരു പാനിലേക്ക് 1 ലിറ്റർ പാലൊഴിക്കാം. ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. പാലെടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴേ നമുക്ക് കൂടുതൽ ക്രീം ചീസ് ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ. പനീറൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ക്രീം ചീസും റെഡിയാക്കി എടുക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ ക്രീം ചീസൊക്കെ ഉണ്ടാക്കിയിട്ട് ഓറഞ്ച് ചീസ് കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഈ പാല് അടിയിൽ പിടിക്കാതെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നാരങ്ങാനീര് ചേർക്കാം. നാരങ്ങാനീരിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കില്ല. നമ്മൾ പാല് പിരിയുന്നതിനനുസരിച്ച് നമുക്ക് നാരങ്ങാനീര് ചേർക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു 3 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ പാലങ്ങ് പിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഒരൽപ്പം കൂടി നാരങ്ങാനീര് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കൂടി നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ നന്നായി പിരിഞ്ഞ് കിട്ടും. നമ്മുടെ നാരങ്ങയുടെ പുളിക്കനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വരാം. ഇപ്പോൾ ഇത് നന്നായി പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഞാനിപ്പോൾ മൊത്തത്തിൽ 5 ടേബിൾ സ്പൂൺ നാരങ്ങാനീരാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ബൗളിന് മുകളിലായിട്ട് ഒരു അരിപ്പ വെക്കുന്നുണ്ട്. അതിലേക്ക് നല്ല കോട്ടൻ്റെ ഒരു ക്ലോത്ത് വെക്കാം. കോട്ടൻ്റെ ക്ലോത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ ആ വെള്ളമൊക്കെ നന്നായി പോയി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊരു 15 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായി പോയി കിട്ടും. 15 മിനിറ്റിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എക്സസ് ആയിട്ട് വരുന്ന ഈ വെള്ളം ഒരുപാട് പോഷക ഗുണങ്ങളുള്ള വെള്ളമാണ്. അപ്പോൾ ഇത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ചേർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ കറികൾ, ജ്യൂസ്, സൂപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് ടൈമൊന്നും അടിച്ചെടുക്കണ്ട. 1-2 മിനിറ്റ് അടിച്ചെടുത്താൽ മതി. ഇത് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരൽപ്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരൽപ്പം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് വീണ്ടും ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി ലൂസായിട്ടുള്ള ക്രീം ചീസാണ് വേണ്ടതെങ്കിൽ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള ആ വെള്ളത്തിൽ നിന്ന് ഒരൽപ്പം ഇതിലേക്ക് ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്താൽ മതി. പക്ഷെ ക്രീം ചീസൊക്കെ ഈ ഒരു തിക്നെസ്സിലാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രീം ചീസ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ. ഈ ഒരു അളവിൽ നിന്ന് ഒരു 200 ഗ്രാം ക്രീം ചീസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന പാലിൻ്റെ ഫാറ്റിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. ഈ ക്രീം ചീസ് വെച്ച് നമുക്ക് കേക്കെല്ലാം ഐസിങ് ചെയ്യാൻ പറ്റും. അതുപോലെ ജാമിന് പകരം ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കഴിക്കാം. അങ്ങനെ പല രീതിയിലും നമുക്കിത് യൂസ് ചെയ്യാം. ഇത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോട് കൂടി ഒരു ബെല്ലൈക്കൺ കൂടി കാണാം. അതുകൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.